ഇതാണ് കാറ. ബോണറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത്. ബോണറ്റ് ഈ ബോണറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കാണാൻ പറ്റും ഒരു ജെഫിനും ടീമും ഒരു മോട്ടർ വെച്ചിട്ടാണ് ഈ സാധനം സെറ്റ് ചെയ്തേക്കുന്നത്. യെസ്, കണ്ടോ, ഇതിൻ്റെ പഴയ ഒരു മോഡലിൻ്റെ ഫോട്ടോയും വെച്ചിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ഇതിൻ്റെ പഴയ ഒരു ഘടന. ഇതിപ്പോൾ നോക്കിയേ, ഫുൾ മോട്ടർ വെച്ചിട്ടാണ് ഈ ഒരു കാറ് വർക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ തന്നെ ഇവിടെയാണ് അതിൻ്റെ പവർ. ഇവിടെ ജെഫിന് അല്ലേ ചാർജിങ്ങിൻ്റെ ചാർജിങ് ഏരിയ, സോളാർ ചാർജിങ് സോക്കറ്റ് ആണ് ഈ കാണുന്നത്. ആണല്ലേ, നമ്മൾക്ക് ജസ്റ്റ് പ്ലഗ് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററി ചാർജ് ചെയ്യാം. കണ്ടോ, സോളാർ ഉപയോഗിച്ച് നമുക്കിത് ചാർജ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് കണ്ടോ, ഇതിനാണ് ബാറ്ററി ഇരിക്കുന്നത്. അപ്പോൾ യെസ്, നോക്കിയേ, ഒട്ടും സൗണ്ട് ഇല്ല കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നോക്കി, നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ ഒരുപാട് ആളുകളുണ്ടെന്നേ പുതിയ പുതിയ കാര്യങ്ങൾ കണ്ടുപിടിക്കുകയും. സാധാരണ കേസിൽ ഇവരെയൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ടത് വലിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഗവൺമെൻറ് തലത്തിൽ പുതിയ പുതിയ സ്റ്റാർട്ടപ്പ് മിഷനൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പക്ഷേ എന്താ പറയുക, ഈ ഒരു ഇന്നോവേഷൻ അത് ഭയങ്കര വലിയൊരു കാര്യമാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് കുറേ നേരമായി. ഞാനിതിൽ കുറേ നേരം ഓടിച്ച് കളിക്കായിരുന്നു. സ്റ്റാർട്ട് ചെയ്യണത് എങ്ങനെയാണ് ജെഫിന് ഇപ്പോൾ കാണിച്ചു തരും. ഇത് ഓൺ ചെയ്യുന്നതാണ് കേട്ടോ ഏറ്റവും രസകരമായ കാര്യം. ഒക്കെ ഫിംഗർ പ്രിൻ്റാ. ഓൺ ചെയ്തോ, കണ്ടോ, വണ്ടി ഇപ്പോൾ ഓണായി. ഒന്ന് ആക്സിഡൻറ്റ് എടുത്തേ. യെസ്, ജെഫിനെ നീ പുറത്തിറങ്ങിട്ടെ ആ മൊബൈൽ ആപ്പ് വഴി ഒന്ന് വർക്ക് ചെയ്ത സാധനം. ജെഫിന് എന്തായാലും പുറത്തിറങ്ങട്ടെ, എൻ്റെ മൊബൈൽ ആപ്പ് വഴി ഒന്ന് കൺട്രോൾ ചെയ്യണം, നമുക്കൊന്ന് കാണാം. ഇപ്പോൾ വണ്ടി ഓണായി. ഇനി ജെഫിന് ഈ ആപ്പ് വഴിയാണ് കൺട്രോൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഓടിച്ചോ. ആഹാ, യെസ്, നോക്കിയേ, ഇതേ പോണ സാധനം. നമ്മൾ സാധാരണ ഗെയിമൊക്കെ കളിക്കുന്ന പോലെ അല്ലേ. ഓടിച്ചു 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 പൊക്കോളൂ. റിവേഴ്സ് പോരല്ലേ? റിവേഴ്സ് ഇട്ടേ. അതിന് റിവേഴ്സ് പോകാൻ പോണ സാധനം. കണ്ട, ജെഫിനാള് പുലിയല്ലേ. ജെഫിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെ ഞാൻ താഴെ ഇട്ടോ, ഒന്ന് ഫോളോ ചെയ്തോ. സ്പീഡിൽ പോട്ടെ. തന്നെ നോക്കി, തന്നെ അടിപൊളി. നേരെ പോട്ടെ പാർക്ക്. വണ്ടി വരുന്നു. ഇപ്പൊ പാർക്ക് അസിസ്റ്റഡ് മോഡിലാണ് ഇപ്പൊ വണ്ടി കിടക്കുന്നത്. ഇനി വളരെ സ്ലോ ആയിട്ട് പോയി സാധനം പാർക്കാവും. വെഹിക്കിൾ പാർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മ പാർക്ക് ചെയ്യുമ്പോൾ വണ്ടി ഇത്രയും ദൂരത്തിലാണ്. അപ്പൊ പാർക്ക് അസിസ്റ്റ് മോഡിൽ വണ്ടി ഞാൻ ഇപ്പൊ നെക്കി പിടിച്ചോണ്ടിരിക്കുകയാണ്. വണ്ടി ഇപ്പൊ എന്റെ നേരെ ഒന്നുകൊണ്ടിരിക്കുക. ഞാൻ ശ്രദ്ധയില്ലാതെ ഇരുന്നാലും വെഹിക്കിൾ ഇമ്പാക്ട് ഒഴിവാക്കാൻ പറ്റും. അതായത് ഞാൻ കൈ വിടുന്നില്ല. വെഹിക്കിൾ ഇപ്പൊ എന്റെ തൊട്ടടുത്തെത്തി, വെഹിക്കിൾ എന്നെ തട്ടി. പക്ഷെ ഓട്ടോമാറ്റിക് ഓഫ് ആവും. വണ്ടി ഓട്ടോമാറ്റിക് ഓഫ് ആയി. തട്ടുമ്പോ തന്നെ സാധനം ഓഫ് ആവും. ഞാൻ കൈവരിൽ ഇട്ടിട്ടില്ല. കൈവരിൽ ഇട്ട് ഒന്നുകൂടി നെക്കി കഴിഞ്ഞാൽ ഒന്നുകൂടി ഒന്ന് അനങ്ങും. പക്ഷെ കാര്യമില്ല, ഓഫ് ആവും. വണ്ടി ഇങ്ങനെ ഒരു മോശം വന്നില്ലേ, അങ്ങനെ കട്ട് ഓഫ് ആവണ മോഷണ. അതായത് വെഹിക്കിൾ കട്ട് ഓഫ് ആയിട്ട് മുന്നോട്ട് പോയ മോഷണ. എനിക്ക് ഇനി നമ്മളൊന്ന് ഇതിലൊന്ന് കയറാൻ വേണ്ടി പോവാണ്. ജെഫിൻ പുറത്തുനിന്ന് കൺട്രോൾ ചെയ്യട്ടെ. ബാക്ക് സീറ്റിൽ ഇരുന്നോ? ബാക്കിലിരിക്കാം. സ്റ്റിയറിംഗ് ഷോട്ട് കിട്ടൂല. ബാക്കിലിരിക്കാം. ഹെഡ്സെറ്റ് ഒന്നും നീക്കി. ഇതൊരു ഹെഡ്സെറ്റ് ആട്ടോ. ഇതിന് വലിയൊരു പ്രവർത്തനം ഉണ്ട്, അത് നമുക്ക് പറയാം. ഞാൻ അങ്ങനെ കയറി. ഇതില് ഡ്രൈവറില്ല. ഡ്രൈവർ ജെഫിൻ പുറത്ത് നിന്ന് കൺട്രോൾ ചെയ്യാണ്. ഓക്കെ, വിട്ടോ, ഓടിച്ചോ. വളച്ചോ, സ്റ്റിയറിംഗ് വളച്ചോ. പൊളിച്ച് ബ്രോ. കണ്ടാ ജെഫിൻ സാധനം കൺട്രോൾ ചെയ്യാം. എന്താണോ പോട്ടെ.
ടീച്ചറാണോ നോക്കോണ്ട്. ആ ഓട്ടെ. കണ്ടോ, വേറൊരു സുഹൃത്തൂടെ വന്നിട്ടുണ്ട്, ജസ്വന്ത്. ഇദ്ദേഹവും ഈ ഒരു ടീമിലുള്ളതാണ്. ഇതറിയാലോ, നമ്മുടെ ജെഫിൻ, നമ്മൾ ഇത്രയും നേരം കണ്ടിരുന്ന ആളാണ് ജെഫിൻ. ഇവർ 6 പേരും ഒരുമിച്ചാണ് ഈ ഒരു കാറിൻ്റെ മെക്കാനിക്കൽ സൈഡെല്ലാം കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് എല്ലായിടത്തും കേബിൾ, അവിടെ അല്ലേ കേബിളൊക്കെ ഇരിക്കുന്നത്? ഇതിൻ്റെ ഡാഷ് ബോക്സിനകത്ത് മൊത്തം കേബിളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് തുറക്കാന്നോ അല്ലേ? ഒന്ന് തുറന്നേ. ഒരു കമ്പ്യൂട്ടർ സാധനം. നമ്മൾ പറഞ്ഞ പോലെ ഒരു ഹെഡ്സെറ്റാണ്. ഇത് വെച്ചിട്ടും ഒരു പ്രവർത്തനമുണ്ട്. അതാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതാണ് വണ്ടിയുടെ ഡിജിറ്റൽ പാനൽ. ഇതൊരു മൊബൈൽ ആപ്ലിക്കേഷനിലാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഉണക്കാൻ പറ്റുമോ? ഓണായി. ബൂസ്റ്റ് മോഡുകളൊക്കെ ഓണായി. ഓക്കെ ഓക്കെ. ഇത് ടെമ്പറേച്ചർ, മോട്ടോർ ടെമ്പറേച്ചർ കാണിക്കുന്നതാണ് ഇതിന്റെ അല്ലേ? രണ്ടും സ്പീഡോമീറ്റർ കേബിൾസ് ആണ്. RPM, രണ്ടാമത്തെ മീറ്റർ സെക്കൻഡ് RPM തന്നെയാണ്. അത് ഫുൾ സ്പീഡ് ആയി കഴിഞ്ഞാൽ അടിപൊളി. ഈ ഒരു കൺട്രോൾ എന്ന് പറഞ്ഞാൽ ഗിയർ ഷിഫ്റ്റിംഗ് ആണ്. അത് നമുക്ക് റിവേഴ്സ് ഒക്കെ ഇടാൻ ഈ ഒരു ഗിയർ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി റിവേഴ്സ് പോകും. അതായത് വണ്ടി ഇപ്പൊ റിവേഴ്സ് പോകാൻ ഇപ്പൊ റിവേഴ്സ് മോഷനിലാണ് പോണേ. ഫോർവേഡ് പോകാൻ വണ്ടി ഇപ്പൊ ഫോർവേഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ക്രൂസ് കൺട്രോൾ ആണ് വെഹിക്കിളിന്റെ. നമുക്ക് ക്രൂസ് ആക്ഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ. ഇത് നോക്കി കഴിഞ്ഞാൽ ആക്സിലേറ്ററിലേക്ക് നോക്കി കാണാം. ആക്സിലേറ്റർ ഇപ്പൊ കാല് ടച്ച് ചെയ്തിട്ടില്ല, ആക്സിലേറ്റർ ഒന്നും ചെയ്തിട്ടില്ല. വണ്ടി മൂവ് ചെയ്യാണ്. ആക്സിലേറ്ററിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പഴയ പോലെ ഓടിക്കാം. ക്രൂസ് കൺട്രോൾ ഹൈവേയിലാണ് മറ്റേ നമുക്ക് ക്രൂസ് കൺട്രോൾ യൂസ് ചെയ്യണം. ഇപ്പൊ ക്രൂസ് മോഡിലേക്ക് ആയി. ജെഫിന്റെ തലയിൽ ഒരു ഡിവൈസ് ഇരിപ്പുണ്ട്. ഈ ഡിവൈസ് ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഒരുപക്ഷെ കാർ ഓടിക്കുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഓഫാക്കാനൊക്കെ സാധിക്കും. ഒരുപക്ഷെ ഉറങ്ങിപ്പോകുന്ന സമയത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് കാർ ഓട്ടോമാറ്റിക്കലി ഓഫായി പോകും. ഇപ്പോൾ ജെഫിൻ ഓടിച്ചോണ്ടിരിക്കുന്നു. ഓടിച്ചേ. B2V ഓൺ ചെയ്തു. B2V നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. B2V സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇപ്പോൾ വെഹിക്കിള് ഞാൻ ഓക്കെയാണ്. വർക്ക് ഡിറ്റക്ട് ചെയ്യണില്ല. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ വെഹിക്കിളിന്റെ സ്റ്റോപ്പ് ചെയ്യാം, ആക്സിലറേറ്റ് ചെയ്യാം. ഓക്കെ. ഒന്ന് ഓടിച്ചു വന്ന് ഈ മോഡില്. ഇതിപ്പോ വണ്ടി സ്റ്റാർട്ടാണ്. നമ്മള് സ്റ്റോപ്പ് ചെയ്തു. വെഹിക്കിള് ഇങ്ങനെ ഓടിക്കാൻ ആക്സിലേറ്റർ ഒന്നും ഞാൻ ടച്ച് ചെയ്യണില്ല. ഫ്രീ ആണ്. സ്റ്റോപ്പ് ചെയ്യാനുള്ള കമാൻഡ് കൊടുത്തു. പിന്നെ മൂവ് ചെയ്യാനുള്ള കമാൻഡ് ബ്രെയിൻ വഴിയാണത്. ഇത് ബ്രെയിൻ വഴിയാണ് നമ്മൾ കൺട്രോൾ ചെയ്യണേ. അതായത് നമുക്ക് വേറെ കൺട്രോൾസ് ഇങ്ങനെ രണ്ടും. ഇപ്പൊ നമ്മൾ സ്റ്റിയറിംഗിന്റെ കൺട്രോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ബ്രെയിൻ തന്നെ വെച്ചിട്ട്. കുറച്ച് ഇൻവെസ്റ്റ്മെന്റ് ആവണ കാരണം ഇങ്ങനെ ഒറ്റ ചാനൽ, ഇത് 2 ഉണ്ടെങ്കിൽ 2 ചാനലാണെങ്കിൽ നമുക്ക് ഫുള്ള് ചെയ്യാം. അപ്പൊ ഞാനിപ്പോ ഇങ്ങനെ ഡെമോ ആയിട്ട് ഇങ്ങനെ വണ്ടി ഇപ്പൊ ഫ്രണ്ടോട്ട് ഓടിക്കാം. എന്നിട്ടൊന്ന് ഓഫാക്കാം. ഇപ്പൊ വെഹിക്കിള് സ്റ്റാർട്ട് ചെയ്യാണ്. മൂവായി ഞാൻ മനസ്സിൽ ഇങ്ങനെ കമാൻഡ് കൊടുത്തു. പോകാൻ സ്റ്റോപ്പ് ചെയ്യാനുള്ള കമാൻഡ് കൊടുത്തു. ഇനിയിപ്പോ ഞാൻ ഫുള്ള് ഒരു ഹൈ സ്പീഡ് ആക്സിലറേഷന് കമാൻഡ് ചെയ്യാം. എല്ലാം ഈ ബ്രെയിൻ വഴിയാണ്, നിങ്ങളുടെ തോട്ടിനനുസരിച്ചിട്ടല്ലേ? ഞാൻ തിരിഞ്ഞു കഴിഞ്ഞാൽ വെഹിക്കിൾ ഓഫ് ആവും. ഞാൻ കണ്ണടക്കുകയാണ്. സ്ലോ ഡൗൺ ചെയ്തിട്ട് മൊത്തം സ്ലോ ഡൗൺ ചെയ്ത് സെൽഫായിട്ട് വർക്ക് ചെയ്യും. അതാണ് അടുത്ത സിസ്റ്റം ചെയ്തത്. ഞാനിപ്പോൾ തിരിച്ചിപ്പോൾ ഒരു ഹൈ സ്പീഡ് ഡ്രൈവിന് നമ്മൾ നോക്കി കഴിഞ്ഞാൽ ഇപ്പോൾ ഫുൾ ഓൺ കറക്റ്റ് റൈഡിങ് പൊസിഷൻ ആയി കഴിഞ്ഞാൽ വെഹിക്കിൾ ഡിറ്റക്ട് ചെയ്യും. പിന്നെ വെഹിക്കിൾ ഇങ്ങനെ സ്പീഡിൽ പൊക്കോളും. ഇതാണ് എമോഷൻ. ഇങ്ങനത്തെ ഓപ്ഷൻസ് ആണ് ഇപ്പോൾ നമ്മൾ ബ്രെയിൻ വേവിൽ ചെയ്തത്. കണ്ടോ, ഇത് വെച്ചിട്ട് ജെഫിൻ ഇപ്പോൾ വണ്ടി ഓടിച്ച സിറ്റുവേഷനാണ്. അതായത് ബ്രെയിൻ വെച്ചിട്ടാണ് ഫുൾ ഇത് കൺട്രോൾ ചെയ്തത്. സ്പീഡിൽ പോകണമെന്ന് കമാൻഡ് കൊടുക്കുമ്പോൾ തന്നെ സ്പീഡിൽ പോവുകയും, ഇനി ഏതെങ്കിലും ഒരു സമയത്ത് ഡ്രൈവർ സൈഡിലേക്ക് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ വണ്ടി അപ്പോൾ ഓഫാകുകയാണ് ചെയ്യുന്നത്. ഇനി അതല്ല, ഇനി ഉറങ്ങിപ്പോകുന്ന സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്തും വണ്ടി ഓഫായി പോവുകയാണ്. പുലികളല്ലേ ഇവന്മാര്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫുള്ളായിട്ട് സിസ്റ്റം കൺവേർട്ട് ചെയ്ത കാറ് നമ്മുടെ ജെഫിനും സുഹൃത്തുക്കളും കണ്ടുപിടിക്കുന്നത്. വളരെ സന്തോഷം. ഇതുപോലെയുള്ള സുഹൃത്തുക്കളെ നമ്മൾ എന്തായാലും പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ ചാനലിലൂടെ അവർക്ക് വേണ്ടി എന്തായാലും ഒരു വീഡിയോ ചെയ്യുകയും ചെയ്യും. ഇനി ഒരുപക്ഷെ നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് എനിക്ക് മെയിൽ അയച്ചോളൂ. മെയിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നമുക്ക് ഇങ്ങനത്തെ ആൾക്കാരെയൊക്കെ പ്രോത്സാഹിപ്പിച്ച് നമ്മുടെ നാട് വേറെ ലെവലിലേക്ക് എത്തിക്കണം.
മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.